ഹായ് ഹലോ എല്ലാവർക്കും പൊന്നേരി റെസിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോവയ്ക്ക കഴിക്കാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കോവയ്ക്കയെ പറ്റിയാണ് പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ. പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണ് കോവയ്ക്ക. കുക്കോബിബ്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്നതാണ് ഈ കോവയ്ക്ക. ഇതിൻ്റെ ശാസ്ത്രീയ നാമം കൊക്കോഗ്യാൻഡിസ് എന്നാണ്. മധുശമതി എന്നാണ് ഇതിനെ സംസ്കൃതത്തിൽ അറിയപ്പെടുന്നത്. ഏത് കാലാവസ്ഥയിലും ധാരാളം ഫലം തരുന്നതിനാൽ വീട്ടമ്മമാരുടെയും കർഷകരുടെയും ഒരു ഇഷ്ട സസ്യമാണ് കോവയ്ക്ക. മറ്റ് പച്ചക്കറികളെ അപേക്ഷിച്ച് ഇപ്പോൾ നഗരങ്ങളിൽ താമസിക്കുന്നവരും കോവയ്ക്ക കൂടുതൽ നട്ടു വളർത്തുന്നതായി കണ്ടുവരുന്നു. ത്വക്കുരോഗം, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങൾക്ക് പ്രതിവിധിയായും ഹൃദയം, തലച്ചോറ് എന്നിവയുടെ ശരിയായ പ്രവർത്തനത്തിനും കോവയ്ക്ക കഴിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ ഉദരരോഗത്തിന് പ്രതിവിധിയായും ദഹനശക്തി വർദ്ധിപ്പിക്കാനും കിഡ്നി സ്റ്റോൺ അലിഞ്ഞു പോകുന്നതിനും അലർജി, അണുബാധ എന്നീ രോഗങ്ങൾ ഇല്ലാതാക്കാനും കോവയ്ക്ക നല്ലൊരു ആഹാരമായി ഉപയോഗിക്കാവുന്നതാണ്. ധാരാളം ജലാംശം അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിന് കുളിർമ നൽകാനും അമിതമായ ക്ഷീണം അകറ്റാനും ഇത് സഹായിക്കുന്നു. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒന്നെന്ന് വെച്ചാൽ പ്രമേഹ രോഗികൾക്ക് ഇൻസുലിന് പകരമായി കോവലിലയുടെ നീര്, വേരിൽ നിന്നുള്ള സത്ത് എന്നിവ ഉപയോഗിക്കാം എന്നുള്ളതാണ്. പിന്നെ ഇത് ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ പ്രമേഹ രോഗം കുറഞ്ഞു വരുന്നതായും കാണാം. കോവയ്ക്ക വെച്ച് ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാം. തോരൻ, മെഴുക്കുവരട്ടി, പച്ചടി, അച്ചാറ് എന്നിങ്ങനെ. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ശരീരത്തിന് ഏറ്റവും ഉത്തമം. കുട്ടികൾക്കും പച്ചയ്ക്ക് കൊടുക്കാവുന്നതാണ്. അധികം പരിചരണവും ഒരുപാട് വളവും ഒന്നും ഇതിനാവശ്യമില്ല. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് അത്യാവശ്യം വെള്ളവും ഒഴിച്ചു കൊടുത്ത് നട്ടാൽ നല്ല രീതിയിൽ വളരുന്നതാണ്. കോവലിൻ്റെ തണ്ടാണ് നട്ടു വളർത്താനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.